അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 3-ാമത്തെ സ്കന്ധം 5-ാമത്തെ അധ്യായത്തിൽ ആദ്യത്തെ 10 ശ്ലോകങ്ങളാണ് ഇപ്പോൾ പാരായണം ചെയ്ത് സമർപ്പിക്കുന്നത്. ദേവീ ഭാഗവതം അധ തൃതീയ സ്കന്ധ 5-മോധ്യായം. ബ്രഹ്മോവാച ഇത്യുക്ത്വാ വിരതേ വിഷ്ണു ദേവദേവേ ജനാർദ്ദനേ ഉവാച ശങ്കരഃ ശർവാ പ്രണത പുരതസ്ഥിതാ. ശിവ ഉവാച യദി ഹരിസ്തവ ദേവി വിഭാവജസ്തദനു പത്മജ ഏവ തവോദ്ഭവാ കിമഹമത്ര തവാപി ന സദ്ഗുണാ സകലലോകവിധൗ ചതുരാ ശിവേ. ത്വമസി ഭൂസലിലം പവനസ്തഥാ ഘ്രമപി വഹ്നിഗുണശ്ച തഥാ പുനാ ജനനി താനി പുനഃ കരണാനി ച. ത്വമസി ബുദ്ധിമനോപ്യഥഹം കൃതി ന ച വിദന്തി വദന്തി ച യേന്യഥാ. ഹരിഹരാജകൃതം നിഖിലം ജഗൽ തവ കൃതാസ്ത്രയ ഏവ സദൈവ തേ വിരചയന്തി ജഗത്സചരാചരം. അവനിവായുഘവഹ്നി ജലാദിഭിः സവിഷയൈ സഗുണൈശ്ച ജഗദ്ഭവേൽ. യദി തദാ കഥമദ്യ ച തൽസ്ഫുടം പ്രഭവതീതി തവാംബ കലാമൃതേ.
ഭവസി സർവമിദം സചരാചരം ത്വമജ വിഷ്ണു ശിവാകൃതി കൽപ്പിതം വിവിധവേഷ വിലാസ കുതൂഹലൈർ വിരമസേ രമസേംബ യഥാരുചി സകലലോകസിസൃക്ഷുരഹം ഹരി കമലഭൂശ്ച ഭവാമയദാംബികേ തവ പദാംബുജപാംസു പരിഗ്രഹം സമധിഗമ്യ തദാ നനു ചക്രിമാം യദി ദയാർദ്രമനാ ന സദാംബികേ കഥമഹം വിഹിതശ്ച തമോ ഗുണ കമലജശ്ച രജോ ഗുണസംഭവ സുവിഹിത കിമു സത്വഗുണോ ഹരി യദി ന തേ വിഷമാമതിരംബികേ കഥമിദം ബഹുധാ വിഹിതം ജഗൽ സചിവ ഭൂപതിഭൃത്യജനാവൃതം ബഹുധനൈരധനൈശ്ച സമാകുലം തവ ഗുണാസ്ത്രയ ഏവ സദാ ക്ഷമാ പ്രകടനാവന സംഹരണേഷു വൈ ഹരിഹരദ്രുഹിണാശ്ച ക്രമാത്വയാ വിരചിതാസ്ത്രിജഗൽ കില കാരണം ശ്രീജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 3-ാമത്തെ സ്കന്ധം 5-ാമത്തെ അധ്യായം. അതിൽ ആദ്യത്തെ 10 ശ്ലോകങ്ങളാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. ഇവിടെ ആ ഭാഗങ്ങളുടെ ഭാഷാഗാനം വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ നതോന്നതാവൃത്തത്തിൽ പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ആദരപൂർവം സമർപ്പണം ചെയ്യുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ബ്രഹ്മാവ് പറഞ്ഞു, വിഷ്ണു തന്റെ സ്തുതികളെ പൂർത്തിയാക്കിയതാം നേരം വിശ്വനാഥൻ ഭക്തിയോടെ സ്തുതി തുടങ്ങി. ശിവൻ പറഞ്ഞു, ഹരി നിന്റെ പ്രഭാവത്തിൽ നിന്നുണ്ടായി ബ്രഹ്മൻ താനും, ഹരനാകും ഞാനും നിന്റെ പ്രഭാവമല്ലേ. ഭൂമി ജലം വായു അഗ്നി ആകാശവും ഗുണങ്ങളും ഇന്ദ്രിയവും ബുദ്ധി മനസ്സഹങ്കാരവും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സമസ്തമാം പ്രപഞ്ചവും ബ്രഹ്മാ വിഷ്ണു ശിവാദികൾ നിർമ്മിച്ചതാണെന്നു അജ്ഞർ പറഞ്ഞിടുന്നു. ഈ നൽകിയ ജനിയാലേ സദാ ചരാചരാത്മകം ഈ ജഗത്തു ഞങ്ങൾ സൃഷ്ടി ചെയ്തിടുന്നല്ലോ. ഭൂമി വായു ജലം അഗ്നി ആകാശവും ചേർന്നതല്ലോ ഈ പ്രപഞ്ചമെന്നുള്ളതും അറിയുന്നു ഞാൻ. ഇവയെല്ലാം അവിടുത്തെ കലകളാണെന്നുള്ളതും ഇവനറിയുന്നു ദേവി, എല്ലാം നീ തന്നെ. ബ്രഹ്മാ വിഷ്ണു മഹേശ്വരർ എന്നീ രൂപങ്ങളായിട്ടു സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നു നീ. വിവിധമാം വേഷങ്ങളെ ഭംഗിയായി ആടുന്നു നീ.
അവസാനം നിർത്തിയിടുന്നു വിളയാട്ടങ്ങൾ. സകല ലോകങ്ങളെയും സൃഷ്ടിക്കുമ്പോൾ ത്രിമൂർത്തികൾ സർവേഷേ നിൻ പാദരേണു സ്വീകരിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അംബികെ നീ ദയാർദ്രചിത്തയായിരുന്നില്ലെങ്കിലോ അജൻരജോ ഗുണ പ്രധാനിയായിടുമോ? അതുപോലെ ഞാനോ തമോ ഗുണപ്രധാനിയായല്ലോ. അരവിന്ദാക്ഷൻ ഹരിസത്വപ്രധാനിയും. അംബികെ നിന്റെ മനസ്സ് അസമമായിരുന്നില്ല എങ്കിൽ രാജാവ് മന്ത്രിയും ഭൃത്യനുമായും ധനികൻ ദരിദ്രൻ എന്നീ പലവിധ ജനങ്ങളെ ധരണിയിൽ നിർമ്മിക്കുവാൻ സാധിച്ചിടുമോ? സൃഷ്ടിസ്ഥിതി സംഹാരത്തിനെന്നും നിന്റെ ത്രിഗുണങ്ങൾ സദാ കാരണമെന്നെന്നും അറിയുന്നു ഞാൻ. ഇതിനായി ബ്രഹ്മാവിഷ്ണു ഭവാദിയെ അവിടുന്നു ക്രമത്തിലായി സൃഷ്ടിച്ചെന്നും അറിയുന്നു ഞാൻ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളീ ശരണം, ഭദ്രകാളീ ശരണം. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയെൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. വീഴുന്നു ജ്ഞാനാംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജയിൽ ഇന്ന് 182 ദിവസം ഒരു പുതിയ അധ്യായം, തൃതീയ സ്കന്ധത്തിൽ 5-ാമത്തെ അധ്യായം, അതാണ് നമ്മൾ ഇന്ന് വിചാരം ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ 10 ശ്ലോകങ്ങൾ ബ്രഹ്മാവ് വിഷ്ണുവിൻ്റെ സ്തുതിയെക്കുറിച്ച് പറഞ്ഞു. ആ സ്തുതിയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വരെ കേട്ടത്. പിന്നീട് ഹരൻ്റെ സ്തുതി, ശിവൻ ഭഗവതിയെ സ്തുതിക്കുന്നതാണ് ഇന്നത്തെ, അല്ലെങ്കിൽ ഇനി 2-3 ദിവസങ്ങളിൽ നമ്മൾ വിചാരം ചെയ്യുന്നത്, നമ്മൾ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നത്. ബ്രഹ്മാവ് പറയുന്നു, ഇത്യുക്ത്വാ വിരതേ വിഷ്ണു ദേവദേവ ജനാർദ്ദനേ ഉവാച ശങ്കര ശർവ പ്രണത പുരതസ്ഥിത.
ഇങ്ങനെ ദേവദേവനായിരിക്കുന്ന ജനാർദ്ദനനായിരിക്കുന്ന വിഷ്ണു ദേവിയെ സ്തുതിച്ചു കഴിഞ്ഞു. അപ്പോഴാണ് മുമ്പിൽ പുരതസ്ഥിത പ്രണത, മുമ്പിൽ കൂപ്പുകൈകളുമായി നമിച്ചുകൊണ്ട് നിന്ന ശങ്കരൻ ഉവാച, ശങ്കരൻ പറയാൻ തുടങ്ങി. ശിവന്റെ സ്തുതിയാണ്. വളരെ മനോഹരമായ ഒരു വൃത്തത്തിലാണ് ഇത് എഴുതിയിട്ടുള്ളത്. യതി ഹരിസ്തവ ദേവി വിഭാവജസ്തദനു പത്മജ ഏവ തവോദ്ഭവ കിമഹമത്ര തവാപി ന സദ്ഗുണ സകല ലോക വിധൗ ചതുരാശിവേ. ഹേ ദേവി, ഹരി നിന്റെ പ്രഭാവത്തിൽ നിന്ന് ജനിച്ചതെങ്കിൽ ബ്രഹ്മാവും നിന്നിൽ നിന്ന് തന്നെയാണ് ജനിച്ചത്. അതുകൊണ്ട് സഗുണനായ ഇവനും നിന്റെ സൃഷ്ടി തന്നെയാണ്. അപ്പോ ഹരിയും ബ്രഹ്മാവും ഞാനും അമ്മേ അവിടുത്തെ സൃഷ്ടിയാണ്. ഹേ ശിവേ, എല്ലാവിധ സൃഷ്ടിയിലും സമർത്ഥയാണ്. സകല ലോകവിധൗ ചതുരാശിവേ എന്നാണ്. ചതുരയാണ്, എല്ലാത്തിലും സമർത്ഥയാണ് അവിടുന്ന്. ത്വമസി ഭൂ സലിലം പവനസ്തഥാ ഘമപി വന്യഗുണശ്ച തഥാ പുന ജനനി താനി പുനഃകരണാനി ച ത്വമസി ബുദ്ധിമനോപ്യധഹംകൃതി. അമ്മയോട് പറയാണ്, അമ്മേ, അമ്മ തന്നെയാണ് ഭൂമി, അമ്മ തന്നെയാണ് ജലം, അമ്മ തന്നെയാണ് വായു. ഘമപി ആകാശമമ്മയാണ്, അഗ്നി അമ്മയാണ്, ഗുണങ്ങൾ അമ്മയാണ്. പിന്നെ ആ ഇന്ദ്രിയങ്ങളും ബുദ്ധിയും മനസ്സും അഹങ്കാരവും എല്ലാം ഭഗവതി അവിടുന്ന് തന്നെയാണ്. നച വിദന്തി വദന്തി ചയേന്യഥാ ഹരിഹരാജകൃതം നിഖിലം ജഗൽ തവ കൃതാസ്ത്രയ ഏവ സദൈവതേ വിരചയന്തി ജഗൽ സചരാചരം. ഈ പ്രപഞ്ചം മുഴുവൻ ഹരി, ഹരൻ, അജൻ, ബ്രഹ്മാവ് ഇവരാൽ നിർമ്മിതമാണ് എന്ന് അറിവില്ലാത്ത ആളുകൾ പറയുന്നു. അവർക്ക് അറിയില്ല. അപ്പോ നീയെ ജന്മം കൊടുത്തത്, നീ നൽകിയത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ 3 പേർക്കും സദാ ചരാചരാത്മകമായ ജഗത്തിനെ സൃഷ്ടിക്കുന്നത് എന്ന് അവരറിയുന്നില്ല. അവനി വായുഘവഗ്നി ജലാദിഭി സവിഷയൈ സഗുണൈശ്ച ജഗത് ഭവേൽ യദി തദാ കഥമദ്യ ച തൽസ്ഫുടം പ്രഭവതീതി തവാംബ കലാമൃതേ. ഭൂമി, വായു, ആകാശം, ജലം, അഗ്നി, സഗുണങ്ങളായ പഞ്ചഭൂതങ്ങൾ. അപ്പോ സഗുണങ്ങളായ വിഷയങ്ങൾ കൊണ്ടാണ് ഈ പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നതെങ്കിൽ ആ പ്രപഞ്ച തത്വങ്ങൾ മുഴുവൻ, ആ കല മുഴുവൻ അവിടുത്തെ ആ കല തന്നെയാണ്. പഞ്ചതത്വങ്ങൾ നിന്റെ കലയാണ്. അതില്ലാതെ എങ്ങനെയാണ് ഒരു പ്രപഞ്ചം ഉണ്ടാവുക? അമ്മയോട് മഹാദേവൻ ഒരു ചോദ്യരൂപത്തിൽ ഭഗവതിയെ സ്തുതിക്കുന്നു. ഭവസി സർവമിദം സചരാചരം ത്വമജ വിഷ്ണു ശിവാകൃതി കൽപ്പിതം വിവിധ വേഷവിലാസ കുതൂഹലേർ വിരമസേ രമസേംബ യഥാരുചി. അപ്പോ ത്വമജ വിഷ്ണു ശിവാകൃതി കൽപ്പിതം, ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ രൂപങ്ങളിൽ ആയിത്തീർന്ന് അവിടുന്ന് രചിച്ച ചരാചരാത്മകമായ സമസ്ത പ്രപഞ്ചവും അവിടുന്ന് തന്നെ. പല വേഷങ്ങൾ, പല വിലാസങ്ങൾ, അത് തൻ്റെ ഇഷ്ടമനുസരിച്ച് യഥാരുചി, രുചി അനുസരിച്ച് വിളയാടി അതിനെ വിരമസേ, അതിനെ നിർത്തുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള അമ്മ സകല ലോക ശുശ്രൂഷുരഹം ഹരി കമലഭൂശ്ച ഭവാമയദാംബികേ തവ പദാംബുജപാം സുപരിഗ്രഹം സമധിഗമ്യ തദാ നനു ചക്രിമ. എല്ലാ ലോകങ്ങളെയും സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന സമയത്ത് ഹരിയും ഹരനും ബ്രഹ്മാവും ഞങ്ങൾ 3 പേരും പദാംബുജപാംസു പരിഗ്രഹം, തവ പദാംബുജപാംസു പരിഗ്രഹം, അവിടുത്തെ പാദാംബുജ രജസ്, ആ കാൽപ്പൊടിയാണ് സ്വീകരിക്കുന്നത്. അത് സ്വീകരിച്ചതുകൊണ്ടാണ് ആ സൃഷ്ടികർമ്മം നിർവഹിക്കാൻ
ഞങ്ങൾക്ക് സാധിക്കുന്നത്. അവിടുത്തെ കാൽപ്പൊടി, ആ പാദരേണുക്കൾ, അതാണ് ഞങ്ങൾക്ക് ഏകാശ്രയം അമ്മേ. യദിദയാർദ്രമനാ ന സദാംബികേ കഥമഹം വിഹിതശ്ച തമോ ഗുണ കമലജശ്ചരജോ ഗുണസംഭവ സുവിഹിത കിമു സത്വഗുണോ ഹരി. അമ്മേ, അമ്മ ദയയുള്ളവൾ അല്ലെങ്കിൽ, ദയാർദ്രചിത്തയായിരുന്നില്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ഈ തമോ ഗുണപ്രധാനിയായിട്ട് തീരുക? എങ്ങനെയാണ് ആ കമലജൻ സാക്ഷാൽ നാൻമുഖൻ എങ്ങനെയാണ് രജോ ഗുണപ്രധാനിയായിട്ട് തീരുക? സാക്ഷാൽ ശ്രീഹരി സത്വഗുണപ്രധാനിയായിട്ട് തീർന്നു. അതും എങ്ങനെ സംഭവിക്കും? അവിടുന്ന് ദയോടുകൂടി പെരുമാറുന്നത് കൊണ്ടാണ്. യതി ന തേ വിഷമാമതിരംബികേ കഥമിതം ബഹുധാ വിഹിതം ജഗൽ സചിവ ഭൂപതി ഭൃത്യജനാവൃതം ബഹുധനൈരധനൈശ്ച സമാകുലം. അമ്മേ, നിന്റെ മനസ്സ് അസമമായിരുന്നില്ലെങ്കിൽ, എല്ലാത്തിനും ഒരേപോലെ കാണുന്നുവെങ്കിൽ ഈ ജഗത്ത് ഇങ്ങനെ ഉണ്ടാവൂ? അവിടെ രാജാവ്, മന്ത്രി, അതേപോലെ ജനങ്ങൾ, ഭൃത്യൻ, ധനികൻ, ദരിദ്രൻ, അല്ലെ? ഭൂപതി ഭൃത്യ ജനാവൃതം ബഹുധനൈരധനൈശ്ച. അപ്പൊ അങ്ങനെ പലതരത്തിലുള്ള ജനങ്ങൾ നിറഞ്ഞതായത് എന്തുകൊണ്ടാണ്? അവിടുത്തെ മനസ്സ് അസമമായിരുന്നത് കൊണ്ടാണ്. തവ ഗുണാസ്ത്രയ ഏവ സദാ ക്ഷമാ പ്രകടനാവന സംഹരണേഷു വൈ ഹരിഹരദ്രുഹിണാശ്ച ക്രമാത്വയാ വിരചിതാസ്തൃജഗൽ കില കാരണം. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് അമ്മ തന്നെയാണ് സദാ സമർത്ഥയായിട്ടിരിക്കുന്നത്. എങ്കിലും ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിങ്ങനെ 3 പേരെ ക്രമത്തിൽ കാരണമാക്കി നീ സൃഷ്ടിച്ചു. എന്തിന്? സൃഷ്ടിക്ക് ബ്രഹ്മാവ്, സ്ഥിതിക്ക് വിഷ്ണു, സംഹാരത്തിന് ശിവൻ. അത് അമ്മയുടെ ആ സാമർഥ്യം തന്നെയാണ് എന്ന് പറയുന്ന 10ാമത്തെ ശ്ലോകത്തോടുകൂടി നമ്മൾ ഇന്ന് അമ്മയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു.
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ. തമസോ മാ ജ്യോതിർഗമയ. മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.